Hi friends, I am Ranjita Anil from VR Star Kurtis. Hi friends, I am Alina Marianil from VR Star Kurtis. VR Star Kurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ജോർജറ്റിലെ ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ്. ഇത് ഡിസൈനർ കുർത്തി വിത്ത് ഫ്രോക്കാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അമ്മ പറയുന്നതാണ്. അതിന് എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കണിനെ വിളിച്ചു കൊടുത്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ പറഞ്ഞോളൂ. ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ അലീന? ഓക്കെ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. നമ്മൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സായിറ്റും തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കിഡിലെ ഒരു റംസാൻ സ്പെഷ്യലാണ് കേട്ടോ. നല്ല കിഡിലെ ഒരു ഡിസൈനർ വെയർ ആയിട്ട് കുർത്തി വിത്ത് ഫ്രോക്കായിട്ടാണ് കോംബോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കാണുമ്പോൾ തന്നെ നല്ല ഫ്ലെയ്ഡ് ആയിട്ടുള്ള നല്ല അംബ്രല്ല കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള 4 കളർ ചാർട്ടിലാണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള 4 കളർ ചാർട്ടിലാണ് ഞങ്ങളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സെമി ഫ്ലെയർഡ് ആയിട്ട് അംബ്രല്ല ഒരു കുർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ വന്നിട്ട് ഒരു 2 ഇഞ്ചിൻ്റെ ഒരു നൈറ്റ് പ്ലീറ്റ്സ് ഭംഗിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഡോറീസ്, അതായത് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ട് നമുക്ക് ഏകദേശം എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്നൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, 17 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല നമ്മുടെ നെക്ക് പോർഷൻ മൊത്തം നമ്മൾ ആൻറ്റി കട്ട് ബീഡ്സ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ക്ലോസ് റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻറ്റി കട്ട് ബീഡ്സ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഹാൻഡ് വർക്ക്സിനെ ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സ് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹെം പോർഷൻസിൽ നല്ല രീതിക്ക് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിഡിലം, അടിപൊളി ഒരു കിഡിലം കുർത്തിയാണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1250 രൂപയാണ്. ഈ അടിപൊളി ഹെവി ഹാൻഡ് വർക്കിൻ്റെ ഒരു കുർത്തീൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഒരു ഓൺലൈൻ സ്റ്റോറിലും കിട്ടാത്ത അടിപൊളി ഓഫറാണ് ഞാൻ റംസാൻ തന്നിരിക്കുന്നത്. ഇത്രയും നല്ല ഫ്ലെയ്ഡ് ആയിട്ടുള്ള, കാണുമ്പോൾ തന്നെ നല്ല ഫ്ലെയ്ഡ് ആയിട്ടുള്ള ഈ ഒരു കുർത്തീൻ്റെ റേറ്റ് ഓൺലി 1250 മാത്രമാണ്. ഈ ഹെവി ഹാൻഡ് വർക്ക് വിത്ത് സ്ലീവ്. അപ്പം നമ്മുടെ അലീനക്കുട്ടി ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ നെക്ലേസ് ഒക്കെ എടുത്തിട്ട് അങ്ങ് റെഡിയായി ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീനനെ കണ്ടല്ലോ, അലീനയുടെ സ്ലീവ് കണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ബട്ടർഫ്ലൈ സ്ലീവിൽ ഞങ്ങൾ ഫുള്ള് നമ്മുടെ ഈ ബീഡ്സിനെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. അതുപോലെ നെക്ക് നമ്മുടെ മമ്മയുടെ സെയിം തന്നെയാണ് നെക്ക് വന്നിരിക്കുന്നത്. താഴോട്ട് നൈറ്റ് പ്ലീറ്റ്സ് ആണ്. നൈറ്റ് പ്ലീറ്റ്സ് മീൻസ് നമ്മൾ 1 ഇഞ്ചിൻ്റെ നൈറ്റ് പ്ലീറ്റ്സ് ആണ്. പിന്നെ കുർത്തീസ് നമുക്ക് ഇതുപോലെ തന്നെ ബേബീസിന് വേണ്ടെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അതും നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. ഞങ്ങളുടെ കോംബോയിൽ വരുന്നത് കുർത്തി വിത്ത് ഫ്രോക്കായിട്ടാണ് കോംബോയിൽ വരുന്നത്. അപ്പം നമ്മുടെ 1 വയസ്സുള്ള നമ്മുടെ കുഞ്ഞു വാവകൾ തൊട്ട് ഒരു 15 വയസ്സ് വരെയുള്ള നമ്മുടെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ് തരുന്നുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇതിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള 4 ചാർട്ടിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചാർട്ട് ഞങ്ങൾ ഇതോടൊപ്പം കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അലീന, നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഓൾ കേരള ഫ്രീ ഷിപ്മെൻ്റ് ആണ്. നമുക്ക് ഓൾ ഇന്ത്യ അവൈലബിൾ ആണ്. ഇൻ്റർനാഷണൽ ഷിപ്മെൻറ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്ന് ഞങ്ങൾ വിട പറയുന്നു. ഐ എം രഞ്ജിത അനിൽ. അലീന മരിയാനി. ബൈ ബൈ, ടേക്ക് കെയർ. താങ്ക് യു.